السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. വോയിസ് ഓഫ് ഹസനയ എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഒരു ദിനം ഒരു അറിവ് എന്ന പ്രോഗ്രാമിലേക്ക് ഏവരെയും ക്ഷണിക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അറിയിച്ചതെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ് ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത്. അല്ലാഹുവും അവൻ്റെ മലക്കുകളും സദാസമയവും അത് നിർവഹിക്കുകയും സത്യവിശ്വാസികളായ സജ്ജനങ്ങളായ ആളുകളോട് അത് നിർവഹിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് സ്വലാത്ത് എന്ന് പറയപ്പെടുന്നത്. ഒരു വിശ്വാസിയുടെ ദുനിയവിയും ഉഹ്റവിയുമായ ജീവിത വിജയത്തിന് സ്വലാത്ത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മുഅ്മിനീങ്ങളായ ആളുകളോട് സ്വലാത്ത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന് വിശുദ്ധമായ ഖുർആൻ നിർദ്ദേശം നൽകി. നോക്കൂ, നിങ്ങൾ ബഹുമാനപ്പെട്ട ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസന്നിധിയിൽ വന്നിട്ട് നബിയെ, അങ്ങയുടെ മേൽ ധാരാളമായി സ്വലാത്ത് ചൊല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എങ്ങനെയാണ് എത്രയാണ് അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലേണ്ടത് എന്ന് ഉബൈ ഇബ്നു കഅബ് എന്നവർ ഹബീബായ പ്രവാചകരോട് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, മാഷഅത്ത്, നീ ആഗ്രഹിക്കുന്നത്, നിന്നെ കൊണ്ട് കഴിയുന്നത് എത്രയാണോ അത്ര കണ്ട് നീ സ്വലാത്ത് ചൊല്ലണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ ജീവിതത്തിൻ്റെ നാലിലൊരു ഭാഗം അങ്ങേക്ക് വേണ്ടി സ്വലാത്തിന് വേണ്ടി ഞാൻ മാറ്റിവെക്കുന്നു നബിയെ. നബി തങ്ങൾ പറഞ്ഞു, ഫഇൻ സിത്ത ഫഹുവ ഖൈറുല്ലക, നീ ഇനിയും അധികരിപ്പിക്കുകയാണെങ്കിൽ അതാണ് നിനക്ക് ഉത്തമമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എന്നാൽ എൻ്റെ ജീവിതത്തിൻ്റെ പകുതി ഭാഗം ഞാൻ സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഇൻ സിത്ത ഫഹുവ ഖൈറുല്ലക, അധികരിപ്പിക്കുകയാണെങ്കിൽ അതാണ് ഉത്തമം. മൂന്നാമതും അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗം ഞാൻ അങ്ങയുടെ സ്വലാത്തിന് വേണ്ടി ഞാൻ മാറ്റിവെക്കുകയാണ്. അപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഇൻ സിത്ത ഫഹുവ ഖൈറുല്ലക, നീ അധികരിപ്പിക്കുകയാണെങ്കിൽ അതാണ് നിനക്ക് ഉത്തമം. അവസാനം ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, എൻ്റെ ജീവിതം മുഴുവനും അങ്ങയുടെ സ്വലാത്തിന് വേണ്ടി ഞാൻ വിനിയോഗിക്കുകയാണ്, എന്താണ് അങ്ങയുടെ അഭിപ്രായം? ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദൻ തുകുഫ ഹമ്മക വയുഗ്ഫറു ലക ദൻബക, നീ അങ്ങനെ ചെയ്യുന്ന പക്ഷം നിന്റെ എല്ലാ പ്രയാസങ്ങളും നിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലാഹു നീക്കിക്കളയുമെന്ന് മാത്രമല്ല, വയുഗ്ഫറു ലക ദൻബക, നിന്റെ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു തരുമെന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ എന്ത് വന്നാലും അതിനെയൊക്കെ നേരിടാൻ സ്വലാത്ത് അത് പര്യാപ്തമാണ് എന്ന ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരിക. അതുപോലെ നമ്മുടെ ഉഹ്റവിയായ ജീവിതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു സാന്നിധ്യം, അവിടുത്തെ സാമീപ്യം നമുക്ക് കരസ്ഥമാക്കണമെങ്കിൽ, അവിടുത്തെ തഅല്ലുഖ് മഹബ്ബത്ത് നമുക്ക് കരസ്ഥമാക്കണമെങ്കിൽ അത് സ്വലാത്ത് കൊണ്ടേ കഴിയുകയുള്ളൂ. ഇന്ന ഔല الناس ബി യൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വലാത്ത്, നാളെ ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ എൻ്റെ മേൽ ധാരാളമായി സ്വലാത്ത് വർദ്ധിപ്പിച്ച ആളുകളാണ് എന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ അവിടുത്തെ ഇഷ്ടവും സ്നേഹവും കരസ്ഥമാക്കാൻ, അതിലൂടെ അള്ളാഹുമായിട്ടുള്ള ബന്ധവും അള്ളാഹുവിൻ്റെ മഹബത്തും സ്നേഹവും കരസ്ഥമാക്കാൻ സ്വലാത്ത് കൊണ്ടാണ് കഴിയുന്നത് എന്ന് ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലും അതിൻ്റെ പകലിലും സ്വലാത്ത് ചൊല്ലുന്നതിന് വളരെ ഏറെ പ്രാധാന്യമുണ്ട്. ആ ദിവസങ്ങളിൽ മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് വെള്ളിയാഴ്ച സ്വലാത്ത് ചൊല്ലുന്നതിന് വെള്ളിയാഴ്ച സ്വലാത്ത് ചൊല്ലുന്നത് ആ സ്വലാത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കുന്ന സയ്യാഹീൻ എന്ന മലക്കുകളെ അള്ളാഹു
ഡയറക്റ്റ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നും ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ അറിവ് പരമാവധി നാം മനസ്സിലാക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. ഇത് കേൾക്കുന്ന ഓരോരുത്തരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ആത്മാർത്ഥമായി ഒരു സലാത്ത് ചൊല്ലണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. صلى الله على سيدنا محمد صلى الله عليه وسلم.